വെള്ളിത്തിരയിൽ നക്ഷത്രങ്ങളെ മാത്രം കണ്ടു ശീലിച്ച മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ തീക്ഷ്ണമായ രണ്ട് നക്ഷത്ര കണ്ണുകൾ 80s നിറഞ്ഞു നിന്നിരുന്നു. രതീഷ്, അതേ നക്ഷത്ര കണ്ണുകൾ വീണ്ടും മലയാള സിനിമയിൽ തിരിച്ചെത്തുകയാണ് രതീഷിൻ്റെ മക്കളിലൂടെ. പാർവതിയും പത്മരാജും അവരാണ് ഇന്ന് നമുക്കൊപ്പം ചേരുന്നത്. സ്വാഗതം മനോരമ ന്യൂസിലേക്ക്. രതീഷ് എന്ന നടനെക്കുറിച്ച് പറയുമ്പോൾ ഒട്ടേറെ നല്ല ഓർമ്മകൾ പ്രേക്ഷകരായ ഞങ്ങളുടെ മനസ്സിലുണ്ട്. നായകനായ രതീഷ്, വില്ലനായ രതീഷ്, അങ്ങനെ മറക്കാൻ കഴിയാത്ത ഒട്ടേറെ നല്ല സിനിമകൾ സമ്മാനിച്ചാണ് അദ്ദേഹം കടന്നുപോയത്. പക്ഷേ രതീഷ് എന്ന അച്ഛനെക്കുറിച്ച് നിങ്ങളുടെ ഒരു ഓർമ്മ എങ്ങനെയാണ്? ഇപ്പോൾ ആലോചിക്കുമ്പോൾ ഡെഫിനറ്റ്ലി എന്താ പറയുക, അച്ഛൻ്റെ മൂവീസൊന്നുമല്ല നമുക്ക് കൂടുതൽ ഓർമ്മ. നമ്മൾ അച്ഛൻ്റെ മൂവീസൊക്കെ വളരെ കുറവേ കണ്ടിട്ടുള്ളൂ, കണ്ടു തുടങ്ങുന്നതേ ഉള്ളൂ. നമുക്ക് എപ്പോഴും അച്ഛൻ വീട്ടിലുണ്ടായിരുന്നത്, അച്ഛൻ്റെ കൂടെ ഞങ്ങൾ ഡ്രൈവിന് പോകുന്നത്, ഇതൊക്കെ തന്നെയാണ് ഓർമ്മ. അച്ഛൻ കുക്ക് ചെയ്ത് തരും, എന്നിട്ട് അച്ഛൻ പുതിയ ഡിഷൊക്കെ ഇൻവെൻറ്റ് ചെയ്തിട്ട് അതിനൊരു സ്വന്തം പേരൊക്കെ ഇട്ട് തരും, അതൊക്കെയാണ് ഞങ്ങളുടെ ഓർമ്മ. പത്മരാജന് അച്ഛൻ്റെ ഏറ്റവും ഇഷ്ടമുള്ള സിനിമ ഏതായിരുന്നു? എനിക്ക് അച്ഛൻ്റെ ഏറ്റവും ഇഷ്ടമുള്ള സിനിമ കമ്മീഷണർ തന്നെയാണ്. അച്ഛൻ എനിക്ക് അച്ഛൻ്റെ വില്ലൻ റോൾസാണ് ഞാൻ അച്ഛനെ കാണാൻ തുടങ്ങിയത്. അച്ഛൻ ഒരു ആക്ടറാണെന്നുള്ളത് കാണാൻ തുടങ്ങിയത് കമ്മീഷണറിൽ കൂടിയാണ്. സോ അതുകൊണ്ട് എനിക്ക് ആ ഫസ്റ്റ് ലുക്കിൽ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടത് അച്ഛൻ്റെ കമ്മീഷണർ തന്നെയാണ്. സോ എൻ്റെ എപ്പോഴും വില്ലൻ പാർവതിയാണ് സിനിമയിലെത്തണം എന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചതെന്ന് തോന്നുന്നു നിങ്ങൾ നാല് പേരിൽ? അത് തന്നെ. എനിക്ക് ചെറുപ്പം തൊട്ട് വന്നിട്ട് മൂവിയിലേക്ക് വരണമെന്നായിരുന്നു എൻ്റെ ഇൻട്രസ്റ്റ്. ഞാൻ പഠിക്കുന്ന സമയത്തായാലും കൂടുതൽ എന്താ പറയുക, ഡാൻസ് കോമ്പറ്റീഷൻസിനൊന്നും പോകില്ല, സ്കിറ്റ് കോമ്പറ്റീഷൻസ് അതിലേക്കൊക്കെയാണ് പോകുന്നത്. ആൻഡ് എനിക്ക് നന്നായിട്ട് അറിയാമായിരുന്നു വേറെ ഏത് ഫീൽഡിൽ പോയാലും ഞാൻ ഇത്ര ഹാപ്പി ആയിരിക്കില്ലെന്ന്. ഇതിൽ വന്നപ്പോൾ മധുര നാരങ്ങ ചെയ്തപ്പോൾ എന്താ പറയുക, ഞാൻ വർക്ക് ചെയ്യാന്നുള്ളൊരു തോന്നൽ തന്നെ എനിക്ക് ഉണ്ടായിട്ടില്ല. പിന്നെ എങ്ങനെയാണ് മധുര നാരങ്ങയിലേക്കുള്ള ഒരു ഓഫർ വന്നത്? ഇതെന്ന് വെച്ചാൽ പ്രൊഡ്യൂസർ സുരേഷ് കുമാർ അങ്കിൾ നമ്മുടെ ഫാമിലി ഫ്രണ്ടാണ്. അപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഓഫൻ പോവാറുണ്ട്, വിസിറ്റ് ചെയ്യാറുണ്ട്. അവിടെ വെച്ചിട്ട് ഈ മൂവിയുടെ പ്രൊഡ്യൂസർ എന്നെ കണ്ടു. അപ്പോൾ കണ്ട് നമ്മളിങ്ങനെ സംസാരിക്കുകയൊക്കെ ചെയ്ത് അത് കഴിഞ്ഞിട്ട് ലേറ്റ് എന്നെ ഒരു ദിവസം ഇങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞു, ഒരു നല്ല സ്ക്രിപ്റ്റ് ഉണ്ട്, എറണാകുളം വരെ വന്നൊന്ന് കേട്ട് നോക്ക്, നമുക്ക് പറ്റുകയാണെങ്കിൽ വർക്കൗട്ട് ചെയ്യാമെന്നൊക്കെ പറഞ്ഞു. ശരി പറഞ്ഞു, ഞാനും ബ്രദറും കൂടെ പോയി. അവിടെ ചെന്നപ്പോൾ ഡയറക്ടർ ഇതിൻ്റെ സുഗീതേട്ടനുണ്ടായിരുന്നു, എന്നെ ഫുൾ സ്ക്രിപ്റ്റൊക്കെ പറഞ്ഞ് കേൾപ്പിച്ചു, ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ തോന്നി. സുഗീതേട്ടൻ അപ്പം തന്നെ ഓക്കെ ആയിരുന്നു. എനിക്കും ഇത്ര നല്ല കഥ കേട്ട് എങ്ങനെയാണ് വിട്ടുകൊടുക്കാൻ തോന്നുന്നത്? പറഞ്ഞു ഡെഫിനറ്റ്ലി ഞാൻ ചെയ്യാണ് എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഇതിലേക്ക് വരുന്നത്. ഓക്കെ, എനിക്കൊന്നും പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് അനിയൊരു സ്കോർ ചെയ്തു അല്ലേ? അയ്യാ, എനിക്കാണ് ആദ്യം ഓഫർ വന്നത്, പക്ഷേ ആളുടെ മൂവി ആദ്യം റിലീസായി. അച്ഛൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് എന്തായിരുന്നു? എനിക്ക് തോന്നുന്നു പാർവതി തീരെ ചെറുപ്പത്തിൽ പറയാറുണ്ടായിരുന്നു സിനിമ എന്നുള്ള കാര്യം എന്ന് തോന്നുന്നു അല്ലേ, എങ്ങനെയായിരുന്നു? അച്ഛനോട് ഞാൻ അങ്ങനെ എനിക്ക് മൂവിയിലേക്ക് വരണം അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല, എനിക്ക് ആക്ടിങ് ഇഷ്ടമാന്നൊക്കെ അറിയാൻ മാത്രമേ ഉള്ളൂ. അച്ഛൻ വന്നിട്ട് ബ്രദേഴ്സിനെ കൊണ്ടുവരുന്ന കാര്യമൊക്കെ പറയാറുണ്ടായിരുന്നു, സിസ്റ്റേഴ്സിൻ്റെ അങ്ങനെ പറഞ്ഞിട്ടില്ല. ഫിലിം സെറ്റ്സിലൊക്കെ പോകാറുണ്ടായിരുന്നു അച്ഛൻ്റെ കൂടെ? പോകാറുണ്ടായിരുന്നു. ചെറുപ്പത്തിൽ നമ്മൾ പോകും, പക്ഷേ അച്ഛൻ ഇങ്ങനെ ബൈ ഫോഴ്സ് ഞങ്ങളെ പിടിച്ചു വലിച്ചൊക്കെ കൊണ്ടുപോകുന്നത്. ഓബ്വിയസ്ലി നമ്മൾ ചെറുതായിരിക്കുമ്പോൾ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റില്ലല്ലോ. പക്ഷേ നമ്മളവിടെ പോകുന്നതൊക്കെ ഐസ്ക്രീം കഴിക്കുക, കുറച്ച് നേരം കറങ്ങി നടക്കുക, തിരിച്ച് വീട്ടിലേക്ക് വരിക, ഇതൊക്കെ തന്നെയായിരുന്നു. അച്ഛൻ നിങ്ങളെ വിട്ടു പിരിയുമ്പോൾ നിങ്ങൾ എല്ലാവരും വളരെ ചെറിയ കുട്ടികളായിരുന്നു, എങ്ങനെയായിരുന്നു ആ ഒരു സമയം? നമ്മളെല്ലാവരും സ്കൂളിങ്ങിലായിരുന്നു. അച്ഛന് വന്നിട്ട് എന്താ പറയുക, വെക്കേഷന് ഞങ്ങൾ ക്രിസ്മസ് ഹോളിഡേയ്സിന് ട്രിവാൻഡ്രം നമ്മൾ പോകും. അച്ഛൻ എവിടെ ഷൂട്ട് ചെയ്യുന്നു അങ്ങോട്ടേക്ക് ഞങ്ങൾ പോകാറുണ്ട്. അപ്പോൾ പോയതിൻ്റെ നെക്സ്റ്റ് ഡേ ആയിരുന്നു അച്ഛന് ഇറ്റ് വാസ് എ ഹാർട്ട് അറ്റാക്ക്. സോ പിന്നൊരു സ്ട്രഗ്ലിംഗ് സ്റ്റേജ് ആയിരുന്നു തോന്നുന്നു. ആ പെട്ടെന്ന് അച്ഛൻ എന്ന് പറയുന്ന ആൾ ഫാമിലിയിൽ ഇല്ലാതാവുമ്പോൾ അത് ആർക്കും താങ്ങാൻ പറ്റില്ല. അത് നമുക്ക് ഇപ്പോഴും തന്നെ ഞങ്ങളതിൽ നിന്ന് റിക്കവർ ആയിട്ടില്ല ശരിക്കും പറയുകയാണെങ്കിൽ. പക്ഷേ അമ്മ ഒരാളുടെ ഒരു ബലം കാരണമാണ് ഞങ്ങൾ നാലുപേരും ഇത്ര ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കുന്നതെന്ന്, അല്ലെങ്കിൽ നമ്മൾ ഷാറ്റഡ് ആയി പോകുമായിരുന്നു. ബട്ട് സ്റ്റിൽ പിന്നെ അമ്മയും പെട്ടെന്ന് തന്നെ ഒട്ടും പ്രതീക്ഷിക്കാതെ. ആ അച്ഛൻ്റെത് നമുക്ക് ഒട്ടും എക്സ്പെക്റ്റഡ് ആയിരുന്നില്ല, പക്ഷേ അമ്മയുടേത് നമുക്ക് അറിയാമായിരുന്നു. അസുഖമായിരുന്നു യാ. സോ നമ്മൾ കുറച്ചൊക്കെ പ്രിപ്പയർഡ് ആയിരുന്നു. എന്നാലും എന്താ പറയുക, അച്ഛൻ അമ്മ ഇല്ലാതെ ഈ ലോകത്ത് സർവൈവ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എന്തൊക്കെ ഉണ്ടെങ്കിലും, നമുക്ക് എത്ര കാശുണ്ടെങ്കിലും എത്ര സപ്പോർട്ടിന് ആൾക്കാരുണ്ടെങ്കിലും അതൊരു വലിയൊരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അച്ഛൻ പോയത് 12 years പറഞ്ഞപ്പോൾ, ചേച്ചി പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് അത് ഒരിക്കലും ഇത് ചെയ്യാൻ പറ്റത്തില്ല. ബിക്കോസ് ഞങ്ങൾ ഒരു ആ ഫാമിലി ഒരു ഇതിലേക്ക് വരുമ്പോഴാണ് അച്ഛൻ്റെ ഇത് പോയത്. പിന്നെ അത് കഴിഞ്ഞ് അമ്മയാണ് ഞങ്ങൾക്ക് ഞങ്ങൾക്കറിഞ്ഞ അച്ഛനും അമ്മയും അമ്മയാണ്.
സോ അമ്മ ആഗ്രഹിച്ചിട്ടുള്ളതും അമ്മ എപ്പോഴും ഞങ്ങളെ കൊണ്ടുവരണമെന്ന് കരുതിയിട്ടുള്ള ഒരു ഇതാണ്. അമ്മയ്ക്ക് അറിയായിരുന്നു ഞങ്ങൾ ഫീൽഡിൽ വരും എന്നുള്ള ഒരു കാര്യം. എന്തായാലും വരും അറിയായിരുന്നല്ലോ. അതെ അതെ അതെ, എന്തായാലും അറിയായിരുന്നു. സോ ഈ ഒരു ഇത് ഞങ്ങളെക്കാട്ടിലും അധികം സന്തോഷപ്പെടുന്നത് ഞങ്ങളുടെ അമ്മയായിരുന്നു. സോ അമ്മയ്ക്ക് അറിയാമായിരുന്നു ഞങ്ങളുടെ രണ്ടുപേരും ചാൻസ് കിട്ടി. അമ്മയ്ക്ക് അമ്മ ഉള്ളപ്പോൾ തന്നെ ഞാൻ ആക്ടിങ്ങും ചെയ്യാൻ പോയത് അമ്മയ്ക്ക് അറിയായിരുന്നു. പക്ഷെ എന്നാലും അമ്മ ഉണ്ടായിരുന്നെങ്കിൽ അമ്മ ഇനിയും കൂടുതൽ ഹാപ്പി ആയിരുന്നു. ആ ഒരു ചെറിയൊരു ഇത് ഞങ്ങൾ കൊണ്ട് സിനിമയിലേക്കൊക്കെ എത്താൻ ആഗ്രഹിക്കുന്ന ഒട്ടേറെ പേരുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു നിങ്ങൾ രണ്ടുപേരുടെ എൻട്രി അതും ഒരേ സമയത്ത് തന്നെ രണ്ടുപേർക്ക് ഫിലിമിൽ അഭിനയിക്കാൻ അതും പ്രോമിനന്റ് റോൾസ് എന്നൊക്കെ പറയുന്നത് ഒരു ഭാഗ്യം തന്നെയല്ലേ? എന്താ നിങ്ങൾക്ക് തോന്നുന്നത്? അത് തീർച്ചയായും ഞങ്ങൾ റത്തീഷിൻ്റെ മക്കളായത് കൊണ്ട് മാത്രമാണ്. കാരണം എന്താ പറയുക, എന്നെ പോലെ തന്നെ സിനിമ ഇഷ്ടപ്പെടുന്നവർ അല്ലെങ്കിൽ ആക്ടിങ് ഫീൽഡിലേക്ക് വരണം എന്ന് ആഗ്രഹിക്കുന്ന കുറേ പേരുണ്ടാവും. ഇതിന് വേണ്ടിയിട്ട് എന്നെക്കാട്ടിലും കൂടുതൽ ഡെഡിക്കേറ്റഡ് ആയിട്ടും ഹാർഡ് വർക്ക് ചെയ്യുന്ന ആൾക്കാർ. പക്ഷെ അവർക്കാർക്കും ഇത്ര എളുപ്പത്തിൽ ഈ ചാൻസ് കിട്ടണമെന്നില്ല. അവരതിനു വേണ്ടി വർഷങ്ങളോളം ട്രൈ ചെയ്യുന്നുണ്ടാവും. പക്ഷെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും എന്ന് വെച്ചാൽ അച്ഛൻ്റെ മക്കൾ എന്ന് പറഞ്ഞു അവർക്കൊക്കെ മൂവിയിലേക്ക് വരാൻ ഇൻട്രസ്റ്റ് ഉണ്ട്. ഈ ഫീൽഡ് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ തയ്യാറാണ്. അത് എന്തായാലും രതീഷിന്റെ മക്കൾ എന്നുള്ള അനുഗ്രഹം തന്നെയാണ്. അത് എനിക്ക് തോന്നുന്നു എവിടെയും പോയിട്ട് അത് പറയണ്ട, കണ്ടാൽ അറിയാം, കണ്ണ് കണ്ടാൽ അറിയാം മനസ്സിലേക്കുള്ള. ഇവിടെ എല്ലാവരും പറഞ്ഞു സെറ്റിലൊക്കെ പോയപ്പം എങ്ങനെയായിരുന്നു ആളുകളുടെയൊക്കെ റിയാക്ഷൻ നിങ്ങളെ കണ്ടപ്പം? അത് പറയാറുണ്ടായിരുന്നു അച്ഛൻ്റെ കണ്ണിനെ കുറിച്ചും? ആ, അച്ഛൻ്റെ കണ്ണുകൾ കിട്ടിയിട്ടുണ്ടെന്നുള്ളത് എവിടെ ചെന്നാലും കിട്ടുന്ന ഒരു കമൻസ് ആണ്. പക്ഷേ എന്നെ മാത്രം കണ്ടിട്ടുള്ളവരൊക്കെ അച്ഛൻ്റെ ചായ എന്ന് പറയും. എൻ്റെ ബ്രദറിനെ കണ്ടു കഴിഞ്ഞാൽ അത് പോകും, അമ്മയുടെ ചായയാണ് കുട്ടിക്ക്, ബ്രദറാണ് അച്ഛനെ പോലെ എന്ന് പറയും. എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ് ഫയർമാനിലായാലും ഇതേപോലെ ഇപ്പൊ അച്ഛാദിൻ ലൊക്കേഷനിലും അതേപോലെ ഇപ്പോ വെളിയിലിറങ്ങി നടക്കുമ്പോൾ ആൾക്കാര് ഈസി ആയിട്ട് റെക്കഗ്നൈസ് ചെയ്യുന്നു ബിക്കോസ് രണ്ട് മൂവീസിൽ ഒന്നാക്ക. സോ കാണുമ്പോൾ എല്ലാവരും പറയുന്ന ഫസ്റ്റ് കാര്യം അതാണ്, അത് അച്ഛൻ രതീഷിനെ പോലെ തന്നെയാണ്. കേൾക്കുമ്പോൾ വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. അതെ, ആർക്കായാലും അവർ അച്ഛനെ പോലെ ഉള്ളതെന്ന് പറയുമ്പോൾ സന്തോഷം. പിന്നെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ പേരൻസ്, പ്രത്യേകിച്ച് ഫ്രണ്ട്സ് അധികം പറയൂലല്ലോ, പക്ഷെ അവരുടെ അമ്മമാരൊക്കെ എന്താ പറയുക അച്ഛനെ കുറിച്ച് പറയുമ്പോൾ ദേഗോ ക്രേസി, ഓ രതീഷ്, ഞാനിങ്ങനെ സ്കൂൾ കട്ടടിച്ച് പോകുമായിരുന്നു ഷൂട്ടിംഗ് കാണാൻ എന്നൊക്കെ പറയും. പിന്നെ അതേപോലെ നമ്മുടെ ഫാമിലി ഫ്രണ്ട്സ് ഒക്കെ ഇങ്ങനെ അച്ഛനെ കുറിച്ച് ഓരോന്ന് പറഞ്ഞു കേൾക്കുമ്പോൾ നമുക്ക് തോന്നും ഓ ഇത്രയ്ക്ക് ഫാൻസ് ഉണ്ടായിരുന്നു അച്ഛന്. തോന്നിയിട്ടില്ലേ അച്ഛൻ റൊമാൻറ്റിക് ഭയങ്കര സെക്സി ലുക്കിംഗ് ആണെന്ന് തോന്നിയിട്ടില്ലേ നിങ്ങൾക്ക്? അതിപ്പോ റീസെന്റ് നിങ്ങൾ പടം കാണാൻ തുടങ്ങിയത് അതുകൊണ്ട് പടം കാണാനില്ല പറയരുത് പ്ലീസ്. കൂടുതൽ ഇപ്പൊ കണ്ടു തുടങ്ങി ബിക്കോസ് അത് ഞങ്ങൾ ആക്സസ് ഇല്ലായിരുന്നു. അത് ആ ഒരു കാര്യം ഇല്ല, ശരിക്കും ഞങ്ങൾ ബിക്കോസ് കമ്പം എന്ന് പറയുന്നത് ഡീപ്പ് സൗത്ത് ആണ്. അവിടെ ഇങ്ങനെ മലയാളം മൂവീസോ അല്ലെങ്കിൽ വിസിആർസോ അപ്പോഴൊന്നും കിട്ടത്തില്ല. പിന്നെ കോയമ്പത്തൂരിൽ പോയപ്പോഴും ഇത്രയും അച്ഛൻ്റെ മൂവീസ് ഒന്നും കിട്ടത്തില്ല ബിക്കോസ് ഇപ്പോഴാണ് ഈ ശരിക്കും യൂട്യൂബിലൊക്കെ ഉള്ളത്. അതുകൊണ്ട് ഞങ്ങളിപ്പോൾ ഓൾമോസ്റ്റ് വെറുതെ ഇരിക്കുമ്പോഴൊക്കെ കുറേ അച്ഛൻ്റെ മൂവീസ് കാണാറുണ്ട്. ചേച്ചിയാണ് ചെറുപ്പം മുതലേ സിനിമ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്, എപ്പോഴാണ് പത്മരാജൻ സിനിമയോട് ഒരു താല്പര്യം? എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ കമ്മീഷണറൊക്കെ കണ്ട് പിന്നെ അച്ഛൻ ചെറുത് തൊട്ട് എൻ്റെ അടുത്തായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. കൂടുതൽ എന്നെയാണ് കൂടുതൽ കാര്യങ്ങളും ചെയ്യിപ്പിച്ചിട്ടുള്ളത്, മൂവി കാണി വാച്ച് ചെയ്യാൻ വെക്കണതും അങ്ങനത്തെ കാര്യങ്ങൾ വീട്ടില് അതൊക്കെ ചെയ്യിപ്പിക്കുമായിരുന്നു. അതൊക്കെ കുറേ അതെ അതെ, അപ്പോഴൊക്കെ ഭയങ്കര ഷൈ ആയിരുന്നു എനിക്ക് ഇതൊന്നും ചെയ്യാനുള്ള ആ ഒരു, എനിക്ക് അതല്ലേ എനിക്ക് വെളിയിലിറങ്ങി പോയി കളിക്കണം അങ്ങനത്തെ ഒരു കാര്യമായിരുന്നു. പിന്നെ പതുക്കെ പതുക്കെ അച്ഛൻ കമ്മീഷണറിൽ തുടങ്ങി പിന്നെയാണ് പതുക്കെ പതുക്കെ അച്ഛൻ്റെ ഇതും പിന്നെ ശരിക്കും കേരളയിൽ വരുമ്പോഴാണ് അറിയണത്. അതെ അതെ അതെ, അപ്പൊ പിന്നെ അങ്ങനെ ചെറുത് തൊട്ടേ സ്കൂളിൽ അവിടെ തമിഴ്നാട്ടിലല്ല ബിക്കോസ് അങ്ങനെ അത്രയും വലിയ ഇതില്ല. അവിടുത്തെ മാനേജ്മെന്റിനും അങ്ങനത്തെ ആൾക്കാരനൊക്കെ അറിയാം. അച്ഛൻ്റെ ഒക്കെ ഒരു കാലഘട്ടത്തിൽ 80s ഉണ്ടായിരുന്ന നടന്മാരുടെ ഒട്ടുമിക്ക മക്കളുടെയും ഒരു വളർച്ചയൊക്കെ നമ്മൾ പല ഘട്ടങ്ങളിൽ എവിടെയെങ്കിലും ഫോട്ടോസ് ആയിട്ടും ഒക്കെ ഫിലിം മാഗസീൻസിലൊക്കെ, പക്ഷെ നിങ്ങളൊന്നും എവിടെ ഉണ്ടായിരുന്നില്ല, ടോട്ടലി ഫിലിം എന്നൊക്കെ വിട്ടിട്ടായിരുന്നു അച്ഛൻ. ഫാമിലിയും ഫിലിമും രണ്ടും രണ്ടായിട്ട് തന്നെ കൊണ്ടു നടക്കുന്നതായിരുന്നു. ആ അതെ, അങ്ങനെയായിരുന്നു. അച്ഛൻ്റെ കൂടെ എപ്പോഴും അമ്മയുണ്ടാവും, പക്ഷെ ഞങ്ങൾ പഠിച്ചതെല്ലാം തമിഴ്നാട്ടിലായിരുന്നു. സോ നമ്മൾ ഇതായിട്ട് യാതൊരു ബന്ധവും കണക്ഷനും ഒന്നും ഇല്ലാതെ വളർന്നതായിരുന്നു, ഏലിയൻസിനെ പോലെയായിരുന്നു ഞങ്ങൾ. കുഞ്ചാക്കോ പൂപ്പൻ നായകനായിട്ട് തിളങ്ങി നിൽക്കുന്ന സമയത്തൊക്കെ പാർവതി സ്കൂളിലൊക്കെ പഠിക്കുകയായിരിക്കും അല്ലേ? അപ്പം അങ്ങനെ ഒരാളുടെ കൂടെ അഭിനയിക്കാൻ, അതും നായികയായിട്ട്, എങ്ങനെയായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്? എനിക്ക് ഞാൻ ആദ്യം ചെല്ലുമ്പോൾ ലൊക്കേഷനിലേക്ക് ചെന്നപ്പോൾ എന്നെ ചാക്കോചേട്ടനാണ് എവിടെ പോയാലും മനസ്സിലായി ആൾക്ക് ഞാൻ കുറച്ചിങ്ങനെ ഷൈ ടൈപ്പാണെന്നൊക്കെ. അപ്പോൾ എന്നെ ഇങ്ങനെ വിളിക്കും, വാ കുട്ടി വരൂ ഇവിടെ ഇരിക്കൂ എന്ന് പറയും. എന്നിട്ട് എപ്പോഴൊക്കെ ബ്രേക്ക് ടൈം കിട്ടുന്നു അപ്പോഴൊക്കെ എൻ്റെ അടുത്ത് സംസാരിക്കാൻ ഒരു കോൺവെർസേഷൻ ഉണ്ടാക്കാൻ നോക്കുമായിരുന്നു. പിന്നെ എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കും, എൻ്റെ പടങ്ങൾ വല്ലതും കുട്ടി കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. സംശയമുണ്ട്, അത് തന്നെ കാരണം ഞാൻ മലയാളം മൂവീസൊന്നും കണ്ടില്ല എന്ന് മനസ്സിലായി. അപ്പോൾ ഞാൻ പറഞ്ഞു കണ്ടിട്ടുണ്ട്, ഞാൻ ആ പടം കണ്ടു ഈ പടം കണ്ടു എന്നൊക്കെ പറഞ്ഞപ്പോൾ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ എന്നെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുമായിരുന്നു.
പ്രത്യേകിച്ച് എനിക്ക് ചില ഇതൊക്കെ ചില സീക്വൻസ് ചെയ്യാൻ വരുമ്പോൾ എനിക്ക് ചാക്കോച്ചേട്ടൻ്റെ മുഖത്തേക്ക് നോക്കി ചിരിയാണ് വരുന്നത്. എനിക്ക് ആ എക്സ്പ്രഷൻ വരത്തേയില്ല. അപ്പോൾ പറഞ്ഞു, കുട്ടി കോൺസെൻട്രേറ്റ് ചെയ്യൂ, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി, അങ്ങനെ ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞുതരുമായിരുന്നു. ബിജു ചേട്ടനായാലും അതേപോലെ തന്നെ ഒരു 2 മിനിറ്റ് ഞാൻ എവിടെയെങ്കിലും മിണ്ടാതിരിക്കുന്ന കണ്ടാൽ മതി, അപ്പോൾ വിളിക്കും, നീ ഇവിടെ വാ, അവിടെ എൻ്റെ അടുത്തിരിക്കും, എന്നിട്ട് എന്തെങ്കിലും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന നീ മിണ്ടാതിരിക്കുന്ന ശരിയല്ല ഒക്കെ പറയും. നല്ല രസമായിരുന്നു. എൻ പേര് താമര, ഞാൻ വന്ന് ശ്രീലങ്ക. താമര ഉസാറ് പേരട്ടോ. എനിക്കൊന്ന് തമിഴ്നാട്ടിൽ പഠിച്ചതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മലയാളം അത്ര ഫ്ലുവൻ്റ് അല്ലാത്തൊരു പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. അപ്പം ഇസ് ഫിലിമിൽ വന്നപ്പം അത് ഏതെങ്കിലും രീതിയിലൊരു ഹിൻഡ്രൻസ് ആയോ? എഴുതാനും വായിക്കാനൊന്നും അറിയില്ലല്ലേ മലയാളം. ഇല്ലായിരുന്നു, അതിങ്ങനെ അനൗൺസ് ചെയ്യണമായിരുന്നു. അറിഞ്ഞിരിക്കട്ടെ, നിങ്ങൾ ഇനി നാളെ പഠിച്ചു വരുമ്പം കുട്ടികൾ പഠിച്ചെന്ന് വലിയൊരു അച്ചീവ്മെൻ്റ് ആയിരിക്കും. ശരിയാ, അത് ഇല്ല, അങ്ങനെ വലിയ ബുദ്ധിമുട്ടില്ല, സംസാരിക്കാൻ കുഴപ്പമില്ലാതൊക്കെ പറ്റുന്നതുകൊണ്ട് വലിയ പ്രശ്നം ഉണ്ടായിട്ടില്ല ഇതുവരെ. പ്ലസ് പോയിന്റ് ആയിരുന്നല്ലേ ഈ സിനിമയിൽ, പെൺകുട്ടിയായി തമിഴ് പറഞ്ഞാൽ മതി. അതെ, അതുകൊണ്ട് എനിക്ക് സ്ക്രിപ്റ്റ് വന്നിട്ട് അവര് മലയാളത്തിൽ എഴുതിയിരിക്കുന്ന അവരൊന്ന് വായിച്ചു തരും, ഒരു പ്രാവശ്യം കേട്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ എനിക്ക് ഡയലോഗ്സ് ഡെലിവറി ഒന്നും അത്ര വലിയ പ്രശ്നം വന്നില്ല. ഇനിയിപ്പോൾ നെക്സ്റ്റ് മലയാളം ചെയ്യുമ്പോൾ ഞാൻ അപ്പോഴത്തേക്കും ഇമ്പ്രൂവ് ചെയ്യും. ഞാനിപ്പോൾ എല്ലാം മലയാളത്തിലാണ് സംസാരിക്കുന്നത്. ഇവര് പറഞ്ഞത്ര എളുപ്പമല്ല കാര്യങ്ങള്. സലിമിക, ഇനി എന്ത് ചെയ്യും? കടവളേ, അച്ഛനെ കുറിച്ച് എനിക്കറിയാം സസ്പെൻസ് ഒക്കെ ഉണ്ടാവും, റോളൊന്നും പറയാൻ പറ്റില്ല. ബട്ട് സ്റ്റിൽ, എന്നാലും ആ ഫിലിം പ്രേക്ഷകരോട് എന്താ പറയാൻ? ആ മൂവിനെ കുറിച്ച് പറയണമെങ്കിൽ, ആ മൂവിയിൽ ഇപ്പോൾ ശരിക്കും മാർത്താണ്ഡൻ സാർ ശരിക്കും ഇപ്പോഴത്തെ ഓഡിയൻസിന് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു എക്സ്പെക്ടേഷൻ കംപ്ലീറ്റ് ആയിട്ട് ഫുൾഫിൽ ചെയ്തിട്ടുള്ള ഒരു മൂവിയാണ്. ബിക്കോസ് അതിൽ എല്ലാം ഉണ്ട്, എല്ലാ ടൈപ്പ് ഓഫ് എമോഷൻസ് ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. അതേപോലെ എനിക്കായാലും ഞാൻ അതിൽ ചെയ്തിട്ടുള്ള ക്യാരക്ടർ, ഞാൻ ഒരു ഈ അതൊരു സ്ട്രീം ലൈൻ ക്യാരക്ടർ അല്ല, എനിക്കതിൽ ഡിഫറെൻറ്റ് വേരിയേഷൻസ് കാണിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് മാർത്താണ്ഡൻ സാർ. എനിക്ക് ഇങ്ങനത്തെ ഒരു മൂവി തന്നത് എനിക്കും വലിയൊരു ഭാഗ്യമാണ്. സോ ആ മൂവി ഓഡിയൻസ്, കാണുന്ന ഓഡിയൻസ് എല്ലാ ഏജ് ഗ്രൂപ്പിനും ഷുവറായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന എല്ലാ എലമെൻസും ഉണ്ട്. സോ ഉറപ്പായിട്ട് എല്ലാവർക്കും അതൊരു അച്ചാതിനായിരിക്കും ആ പടം കാണുമ്പോൾ. ജാർഖണ്ഡിൽ നിന്ന് വന്ന നമുക്ക് അഭയം തന്ന നാടായത് ഇവന് വേണ്ടിയിരിക്കാം. They are on a plan. സാറ് വിചാരിച്ച എനിക്ക് മുഖ്യമന്ത്രിനെ കാണാൻ പറ്റും. I want him. ആദ്യത്തെ പടത്തിന് രണ്ടാമത്തെ പടത്തിൽ എത്തിയപ്പം എന്തോ പത്മരാജൻ കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്ത റെസ്പോൺസ് കൊള്ളാം. ശരിക്കും നല്ല റെസ്പോൺസ് ഉണ്ട്, പിന്നെ വളരെ സന്തോഷമുണ്ട്. ബിക്കോസ് എല്ലാവർക്കും മമ്മൂക്കയുടെ കൂടെ ആക്ട് ചെയ്യണം എന്നുള്ളത് എല്ലാവരും ഉള്ള ഒരു ആഗ്രഹമാണ്. അതെനിക്ക് ഇത്രയും ഈസി ആയിട്ട് കിട്ടി. മമ്മൂക്ക തന്നെ എന്നെ അവൻ ചെയ്യട്ടെ എന്ന് പറയണതൊക്കെ വലിയൊരു കാര്യമാണ്. അപ്പോൾ എനിക്കതിൽ വളരെ സന്തോഷമുണ്ട്. കുറേ ലേൺ ചെയ്യാൻ പറ്റും, മമ്മൂക്കയുടെ കൂടെ ആക്ട് ചെയ്യുമ്പോൾ കുറേ ലേൺ ചെയ്യാൻ പറ്റും. സോ അങ്ങനെ കുറേ വിഷയങ്ങൾ ഈ അച്ചാദിനിൽ കൂടെ എനിക്ക് നടന്നിട്ടുണ്ട്. ഈ മധുരനാരങ്ങയിലെ ക്യാരക്ടറിനെ കുറിച്ച് കുറച്ചുകൂടി ഒന്ന് പറയാൻ പറ്റുന്ന അത്രയും ഒന്ന് എലാബറേറ്റ് ചെയ്യാം. ഞാനിതിൽ ശ്രീലങ്കൻ ആണ്. അപ്പോൾ എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് താമര. ഈ ശ്രീലങ്കൻ താമര ബുർക്ക ഇട്ടുകൊണ്ടാണ് നടക്കുന്നത്, ട്രെയിലറൊക്കെ കണ്ടാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ അതെങ്ങനെ ആ സിറ്റുവേഷനിലേക്ക് എങ്ങനെ വന്ന് പെട്ടു എന്നുള്ളതാണ് ഇതിൻ്റെ കഥ. ഒരു ഫ്ലാഷ് ബാക്ക് മോഡിലാണ് ആ ഒന്ന് പറയാം. പിന്നെ എന്താ പറയുക, ചാക്കുച്ചേട്ടനും ബിജു ചേട്ടനും ഇതിലെ ടാക്സി ഡ്രൈവേഴ്സായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇവരുടെ ലൈഫിലേക്ക് ഞാൻ വരുന്നു. ഇവർ ഇത്രയും ദിവസം ബാച്ചുലേഴ്സ് ഇങ്ങനെ ഒരു വീട്ടിൽ താമസിച്ചവരുടെ ഇടയിൽ കയറി ഞാൻ വരുമ്പോൾ ഇവരുടെ വെപ്രാളമൊക്കെ അങ്ങനത്തെ ഒക്കെ എന്താ പറയുക, കുറച്ച് ഫണി ഫണി ഇൻസിഡൻസും ഒക്കെ മിക്സ് ചെയ്തിട്ടുണ്ട്. ലവ് ഉണ്ട്, അങ്ങനെ ഇമോഷൻസ് എന്താ പറയുക, ഒരുമാതിരി എല്ലാ ടൈപ്പ് ഇമോഷൻസും ഇതിൽ ഞാൻ ചെയ്തു, എല്ലാം പഠിച്ചു. അന്ന് പെണ്ണുക്കുങ്കിൽമേൽ കാതലിരിക്കണ്ട, അവളോട് കണ്ണ് പാത്താലേ പോകൂ.
നിങ്ങൾ കേരളത്തിൽ സെറ്റിൽ ചെയ്തു അല്ലേ? നാല് പേര്, മൂന്ന് പേരും സിനിമ തന്നെയാണ് മനസ്സിൽ കൊണ്ട് നടക്കുന്നത്. മറ്റു രണ്ടുപേരെ കുറിച്ച് ഒന്ന് പറയാമോ? അനിയത്തി പദ്മ, അവൾ ബാംഗ്ലൂരിൽ വർക്ക് ചെയ്യുന്ന KPMG എന്ന ഒരു കമ്പനിയിൽ. പിന്നെ അനിയൻ പ്രണവ്, അവൻ ഇപ്പോൾ വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ ബാംഗ്ലൂരിൽ പഠിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ ട്രിവാൻഡ്രത്ത് രേവതി കലാമന്ദർ, സുരേഷ് അങ്കിളുടെ രേവതി കലാമന്ദർ ഫിലിം അക്കാഡമിയിൽ എഡിറ്റിംഗ് സിനിമാറ്റോഗ്രാഫി പഠിക്കാൻ വേണ്ടി ഇപ്പോൾ കോഴ്സ്, ഇന്നലെയാണ് അവൻ്റെ ഫസ്റ്റ് ഡേ, അവനിപ്പോൾ ക്ലാസ് ജോയിൻ ചെയ്തിട്ടേ ഉള്ളൂ. അവനും പഠിച്ചു കഴിഞ്ഞിട്ട് അവനും ചെറുതൊട്ടേ അവന് മൂവീസിലാണ് ഇൻട്രസ്റ്റ് അവന്, സോ അവനും മൂവിയിലേക്കായിരിക്കും. പർവതി ഫിലിം എന്നൊക്കെ പറയുമായിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു കൃത്യമായിട്ട് അക്കാഡമിക് പഠിച്ചു, അത് കഴിഞ്ഞ് ജോലി ചെയ്തു, അതിനുശേഷമാണ് സിനിമയിലെത്തിയത്. ആ ഒരു റൂട്ട് എങ്ങനെയായിരുന്നു? അത് ഞാൻ എന്താ പറയുക, പ്ലസ് ടു കഴിഞ്ഞപ്പോൾ തന്നെ അമ്മയോട് പറഞ്ഞായിരുന്നു, ഓക്കെ അമ്മ ഞാൻ പഠിച്ചിട്ട് കാര്യമില്ല, ഞാൻ അഭിനയിക്കാൻ പോവുകയാണ്, ഇങ്ങനെയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അമ്മ പറഞ്ഞു, നിൻ്റെ ഇൻട്രസ്റ്റ് അതാണെന്ന് എനിക്കറിയാം, നീ അഭിനയിക്കൂ, അതിന് കുഴപ്പമില്ല, പക്ഷേ നീ എന്താ പറയുക നന്നായിട്ട് പഠിച്ചിരിക്കണം. കാരണം എല്ലാവർക്കും അറിയാമല്ലോ സിനി ഫീൽഡ് എന്ന് വെച്ചാൽ കുറച്ച് റിസ്ക്കിയാണ്, എപ്പോൾ നമുക്ക് എന്ത് സംഭവിക്കുമെന്ന് പറയാൻ പറ്റില്ല. അത് തന്നെ, അതുകൊണ്ട് നല്ലൊരു ക്വാളിഫിക്കേഷൻ ഉണ്ടാവണം, പിന്നെ പോരാത്തതിന് നിനക്കൊരു ജോലിയും വേണം, അത് കഴിഞ്ഞ് നീ മൂവിയിലേക്ക് പോക്കോ, എനിക്ക് കുഴപ്പമില്ലെന്ന് പറഞ്ഞു. സോ ഞാൻ പഠിച്ചു, എന്താ പറയുക, എൻ്റെ BBM കംപ്ലീറ്റ് ചെയ്തു, അത് കഴിഞ്ഞ് ഞാൻ MBA കംപ്ലീറ്റ് ചെയ്തു, പിന്നെ എനിക്ക് ആക്സെൻചറിൽ ജോലി കിട്ടി. അപ്പോൾ അമ്മ വളരെ ഹാപ്പിയായിരുന്നു, പക്ഷേ ഞാൻ അമ്മയ്ക്ക് വേണ്ടി ആ ജോലി വിടേണ്ടി വന്നു. അപ്പോൾ അമ്മ ഒരു ഇച്ചിരി അപ്സെറ്റ് ആയിരുന്നു, അമ്മയ്ക്ക് വേണ്ടി ഞാൻ ജോലി വിട്ടെന്നൊക്കെ. ആ ടൈമിലാണ് എനിക്ക് ഈ ഓഫർ കിട്ടുന്നത്. അപ്പോൾ ഷി വാസ് ലൈക്ക് ഓക്കെ ഹാപ്പി, അവൾക്ക് ഇഷ്ടപ്പെട്ട ഫീൽഡിലേക്ക് തന്നെ അവൾ പോവുകയാണ് എന്നുള്ള സന്തോഷമായിരുന്നു. എനിക്ക് അമ്മ അച്ഛൻ നേരത്തെ പോയി, ആ ഫിലിം ഫീൽഡ് ആയിട്ടുള്ള ഒരു റിലേഷൻ കീപ്പ് ചെയ്തിരുന്നോ നിങ്ങൾ? ആ ഞങ്ങൾ നാല് പേരങ്ങനെയല്ല, അമ്മ വന്നിട്ട് എല്ലാവരുമായിട്ട്, അതായത് ഞങ്ങളുടെ ഫാമിലി ആയിട്ട് പണ്ട് തൊട്ടേ ക്ലോസ് ആയിട്ടിരുന്നവരുടെ കൂടെ ആ ഒരു റിലേഷൻഷിപ്പ് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുമായിരുന്നു. വല്ലപ്പോഴും ഒന്ന് വിളിക്കുക, വിഷ് ചെയ്യുക, ഫെസ്റ്റിവൽസൊക്കെ വരുമ്പോൾ വിഷ് ചെയ്യുക, അങ്ങനത്തെ ഒക്കെ ഒരു റിലേഷൻഷിപ്പ് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് പോകുമായിരുന്നു. ഓക്കെ. അപ്പം എനിക്ക് പക്ഷേ സുരേഷ് ഗോപിയും സുരേഷ് കുമാറും ആണ് അല്ലേ നിങ്ങളുടെ? അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. അവർ ഞങ്ങൾക്ക് എന്താ പറയുക ഫിലിം ഫീൽഡിൽ നിന്നല്ല നമ്മൾ, അവർ ഞങ്ങളുടെ ഫാമിലിയാണ്. ഫാമിലി തന്നെ, ബിക്കോസ് ഞങ്ങൾ എന്തൊരു ഒപ്പീനിയൻ ആയാലും എന്തൊരു അഡ്വൈസ് ആയാലും, അത് മൂവി മാത്രമല്ല ബാക്കി എന്ത് കാര്യത്തിലും, ലൈഫ് മാറ്റേഴ്സ് എല്ലാത്തിലും ഞങ്ങൾക്കൊരു ഒപ്പീനിയൻ എടുക്കണമെങ്കിൽ അത് സുരേഷ് കുമാർ അങ്കിൾ മേനക്കാൻറ്റി, സുരേഷ് ഗോപി അങ്കിൾ രാധിക ആൻറ്റിയാണ് ഫസ്റ്റ് ഞങ്ങൾ സ്ട്രൈക്ക് ചെയ്യണം. ഫാമിലി എന്തെങ്കിലും ഉണ്ടെങ്കിലും ഞങ്ങൾക്ക് ഇവരാണ് ഫസ്റ്റ് ഫാമിലി, സോ ഞങ്ങളെപ്പോഴും ഇവരുടെ അടുത്താണ് എല്ലാ ഒപ്പീനിയൻസ് ചോദിക്കാറുള്ളത്. സോ ഞങ്ങൾ അവരുടെ അടുത്ത് നിന്ന് കിട്ടുന്ന റെസ്പോൺസും അതേപോലെയാണ്, സോ നെക്സ്റ്റ് ടൈം ഞങ്ങൾ അവരുടെ അടുത്ത് തന്നെ ചോദിക്കത്തുള്ളൂ. അങ്ങനത്തെ ലൈക്ക് നെക്സ്റ്റ് പ്ലാൻസ് എന്താ? ഫിലിംസ് നിങ്ങൾ നോക്കുന്നുണ്ട്, ബട്ട് സ്റ്റിൽ നിങ്ങൾ മൊത്തം തമിഴ്നാട്ടിൽ നിന്ന് ഒരു പറച്ച നടൽ പോലെ കേരളത്തിലേക്ക് വന്നു, സോ എന്താ നിങ്ങളുടെ ഒരു പ്ലാൻ നിങ്ങൾ നാല് പേരും കൂടി? അത് അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് വെച്ചാൽ ഞങ്ങൾ നാല് പേരും എപ്പോഴും ഒരുമിച്ചുണ്ടാവണം എന്നുള്ളതാണ്. സോ അത് എന്തൊക്കെ പ്രശ്നം ഉണ്ടെങ്കിലും ഞങ്ങൾ നാല് പേരും ഒരു കുഞ്ഞു വെക്കേഷൻസ് ഒക്കെ പ്ലാൻ ചെയ്യുക, ഒരു കുഞ്ഞു ട്രിപ്പിന് പോവുക, ഇതൊക്കെയുണ്ട്. പിന്നെ അതേപോലെ ഞങ്ങൾക്ക് എന്താ പറയുക കുറേ കുറച്ച് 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 ഗോൾസ് ഒക്കെ ഉണ്ട്, അപ്പം ഞങ്ങൾ നാലുപേരും കൂടി ചേർന്ന് ഇതൊക്കെ അച്ചീവ് ചെയ്യണമെന്നുള്ളതാണ്. വർക്ക്ഔട്ട് ചെയ്യാണ്, എത്രയൊക്കെ നടക്കുന്ന കാണാം. അപ്പോൾ രണ്ടുപേർക്കും എല്ലാവിധ ആശംസകളും, ഇനിയും നല്ല റോൾസ് കിട്ടട്ടെ, ലൈക്ക് അച്ഛനെ പോലെ വലിയൊരു നടനാവട്ടെ, നടനും നടിയും ആവട്ടെ എന്ന് ആശംസിക്കുന്നു. താങ്ക് യു സോ മച്ച്. ഓൾമോസ്റ്റ് വെറുതെ ഇരിക്കുമ്പോഴൊക്കെ കുറേ അച്ഛൻ്റെ മൂവീസ് കാണാറുണ്ട്. ചേച്ചിയാണ് ചെറുപ്പം മുതലേ സിനിമ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്, എപ്പോഴാണ് പത്മരാജന സിനിമയോട് ഒരു താല്പര്യം? എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ കമ്മീഷണറൊക്കെ കണ്ട് പിന്നെ അച്ഛൻ ചെറുത് തൊട്ടേ എൻ്റെ അടുത്തായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്, കൂടുതൽ എന്നെയാണ് കൂടുതൽ കാര്യങ്ങളും ചെയ്യിപ്പിച്ചിട്ടുള്ളത്, മൂവി കാണി വാച്ച് ചെയ്യാൻ വെക്കണതും അങ്ങനത്തെ കാര്യം വീട്ടിൽ അതൊക്കെ ചെയ്യിപ്പിക്കുമായിരുന്നു, അതൊക്കെ കുറെ ഉണ്ട്. പക്ഷേ അതെ അതെ, അപ്പോഴൊക്കെ ഭയങ്കര ഷൈ ആയിരുന്നു എനിക്ക് ഇതൊന്നും ചെയ്യാനുള്ള ആ ഒരു, എനിക്ക് അതല്ലായിരുന്നു, എനിക്ക് വെളിയിലിറങ്ങി പോയി കളിക്കണം അങ്ങനത്തെ ഒരു കാര്യമായിരുന്നു. പിന്നെ പതുക്കെ പതുക്കെ അച്ഛൻ കമ്മീഷണറിൽ തുടങ്ങി, പിന്നെയാണ് പതുക്കെ പതുക്കെ അച്ഛൻ്റെ ഇതും, പിന്നെ ശരിക്കും കേരളയിൽ വരുമ്പോഴാണ് അറിയണത്. അതെ അതെ അതെ, അപ്പൊ പിന്നെ അങ്ങനെ ചെറുത് തൊട്ടേ അവിടെ തമിഴ്നാട്ടിലല്ല, ബിക്കോസ് അങ്ങനെ അത്രയും വലിയ ഇതില്ല, അവിടുത്തെ മാനേജ്മെന്റിനും അങ്ങനത്തെ ആൾക്കാരനൊക്കെ അറിയാം. അച്ഛൻ്റെയൊക്കെ ഒരു കാലഘട്ടത്തിൽ 80s ഉണ്ടായിരുന്ന നടന്മാരുടെ ഒട്ടുമിക്ക മക്കളുടെയും ഒരു വളർച്ചയൊക്കെ നമ്മൾ പല ഘട്ടങ്ങളിൽ എവിടെയെങ്കിലും ഫോട്ടോസ് ആയിട്ടും ഒക്കെ ഫിലിം മാഗസീൻസിലൊക്കെ, പക്ഷെ നിങ്ങളൊന്നും എവിടെ ഉണ്ടായിരുന്നില്ല, ടോട്ടലി ഫിലിം എന്നൊക്കെ വിട്ടിട്ടായിരുന്നു അച്ഛൻ. ഫാമിലിയും ഫിലിമും രണ്ടും രണ്ടായിട്ട് തന്നെ കൊണ്ട് നടക്കുന്നതായിരുന്നു. ആ അതെ, അങ്ങനെയായിരുന്നു. അച്ഛൻ്റെ കൂടെ എപ്പോഴും അമ്മ ഉണ്ടാവും, പക്ഷെ ഞങ്ങൾ പഠിച്ചതെല്ലാം തമിഴ്നാട്ടിലായിരുന്നു. സോ നമ്മൾ ഇതായിട്ട് യാതൊരു ബന്ധവും കണക്ഷനും ഒന്നും ഇല്ലാതെ വളർന്നതായിരുന്നു, ഏലിയൻസിനെ പോലെയായിരുന്നു ഞങ്ങൾ.
കുഞ്ചാക്കോ പൂപ്പൻ നായകനായിട്ട് തിളങ്ങി നിൽക്കുന്ന സമയത്തൊക്കെ പാർവതി സ്കൂളിലൊക്കെ പഠിക്കുമായിരിക്കും അല്ലേ? അപ്പം അങ്ങനെ ഒരാളുടെ കൂടെ അഭിനയിക്കാൻ, അത് നായികയായിട്ട്, എങ്ങനെയായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്? എനിക്ക് ഞാൻ ആദ്യം ചെല്ലുമ്പോൾ ലൊക്കേഷനിലേക്ക് ചെന്നപ്പോൾ എന്നെ ചാക്കോചേട്ടനാണ് എവിടെ പോയാലും മനസ്സിലായി ആൾക്ക് ഞാൻ കുറച്ച് ഇങ്ങനെ ഷൈ ടൈപ്പാണെന്നൊക്കെ. അപ്പോൾ എന്നെ ഇങ്ങനെ വിളിക്കും, വാ കുട്ടി വരൂ ഇവിടെ ഇരിക്കൂ എന്ന് പറയും. എന്നിട്ട് എപ്പോഴൊക്കെ ബ്രേക്ക് ടൈം കിട്ടുന്നു അപ്പോഴൊക്കെ എൻ്റെ അടുത്ത് സംസാരിക്കാൻ ഒരു കോൺവെർസേഷൻ ഉണ്ടാക്കാൻ നോക്കുമായിരുന്നു. പിന്നെ എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കും, എൻ്റെ പടങ്ങളിലെല്ലാം കുട്ടി കണ്ടിട്ടുണ്ടോ? സമയത്തായാലും കൂടുതൽ എന്താ പറയുക, ഡാൻസ് കോമ്പറ്റീഷൻസിനൊന്നും പോകില്ല, സ്കിറ്റ് കോമ്പറ്റീഷൻസ് അതിലേക്കൊക്കെയാണ് പോകുന്നത്. ആൻഡ് എനിക്ക് നന്നായിട്ട് അറിയാമായിരുന്നു വേറെ ഏത് ഫീൽഡിൽ പോയാലും ഞാൻ ഇത്ര ഹാപ്പി ആയിരിക്കില്ലെന്ന്. ഇതിൽ വന്നപ്പോൾ മധുരനാരങ്ങ ചെയ്തപ്പോൾ എന്താ പറയുക, ഞാൻ വർക്ക് ചെയ്യുക എന്നുള്ളൊരു തോന്നൽ തന്നെ എനിക്ക് ഉണ്ടായിട്ടില്ല. പിന്നെ എങ്ങനെയാ മധുരനാരങ്ങയിലേക്കുള്ള ഒരു ഓഫർ വന്നത്? ഇതെന്ന് വെച്ചാൽ പ്രൊഡ്യൂസർ സുരേഷ് കുമാർ അങ്കിൾ നമ്മുടെ ഫാമിലി ഫ്രണ്ടാണ്. അപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഓഫൻ പോവാറുണ്ട്, വിസിറ്റ് ചെയ്യാറുണ്ട്. അവിടെ വെച്ചിട്ട് ഈ മൂവിയുടെ പ്രൊഡ്യൂസർ എന്നെ കണ്ടു. അപ്പോൾ കണ്ട് നമ്മളിങ്ങനെ സംസാരിക്കുകയൊക്കെ ചെയ്ത് അത് കഴിഞ്ഞിട്ട് ലേറ്റ് എന്നെ ഒരു ദിവസം ഇങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞു, ഒരു നല്ല സ്ക്രിപ്റ്റ് ഉണ്ട്, എറണാകുളം വരെ വന്നൊന്ന് കേട്ട് നോക്ക്, നമുക്ക് പറ്റുകയാണെങ്കിൽ വർക്കൗട്ട് ചെയ്യാമെന്നൊക്കെ പറഞ്ഞു. ശരി പറഞ്ഞ് ഞാനും ബ്രദറും കൂടെ പോയി. അവിടെ ചെന്നപ്പോൾ ഡയറക്ടർ ഇതിൻ്റെ സുഗീതേട്ടൻ ഉണ്ടായിരുന്നു, എന്നെ ഫുൾ സ്ക്രിപ്റ്റൊക്കെ പറഞ്ഞ് കേൾപ്പിച്ചു, ഇഷ്ടപ്പെട്ടു എന്നൊക്കെ തോന്നി. സുഗീതേട്ടൻ അപ്പം തന്നെ ഓക്കെ ആയിരുന്നു. എനിക്കും ഇത്ര നല്ല കഥ കേട്ട് എങ്ങനെയാണ് വിട്ടുകൊടുക്കാൻ തോന്നുന്നത്? പറഞ്ഞു ഡെഫിനറ്റ്ലി ഞാൻ ചെയ്യാണ് എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഇതിലേക്ക് വരുന്നത്. ഓക്കെ, എനിക്കൊന്നും പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് അനിയൊരു സ്കോർ ചെയ്തു അല്ലേ? അയ്യാ, എനിക്കാണ് ആദ്യം ഓഫർ വന്നത്, പക്ഷേ ആളുടെ മൂവി ആദ്യം റിലീസായി. അച്ഛൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് എന്തായിരുന്നു? എനിക്ക് തോന്നുന്നു പാർവതി തീരെ ചെറുപ്പത്തിലേ പറയാറുണ്ടായിരുന്നു സിനിമ എന്നുള്ള കാര്യം എന്ന് തോന്നുന്നു അല്ലേ? എങ്ങനെയായിരുന്നു? അച്ഛനോട് ഞാൻ അങ്ങനെ എനിക്ക് മൂവിയിലേക്ക് വരണം അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല, എനിക്ക് ആക്ടിങ് ഇഷ്ടമാന്നൊക്കെ അറിയാൻ മാത്രമേ ഉള്ളൂ. അച്ഛൻ വന്നിട്ട് ബ്രദേഴ്സിനെ കൊണ്ടുവരുന്ന കാര്യമൊക്കെ പറയാറുണ്ടായിരുന്നു, സിസ്റ്റേഴ്സിൻ്റെ കാര്യം അങ്ങനെ പറഞ്ഞിട്ടില്ല. ഫിലിം സെറ്റ്സിലൊക്കെ പോകാറുണ്ടായിരുന്നു അച്ഛൻ്റെ കൂടെ? പോകാറുണ്ടായിരുന്നു, ചെറുപ്പത്തിൽ നമ്മൾ പോകും. പക്ഷേ അച്ഛൻ ഇങ്ങനെ ബൈ ഫോഴ്സ് നിങ്ങളെ പിടിച്ചു വലിച്ചൊക്കെ കൊണ്ടുപോകുന്നത്, ഓബ്വിയസ്ലി നമ്മൾ ചെറുതായിരിക്കുമ്പോൾ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റില്ലല്ലോ. പക്ഷേ നമ്മളവിടെ പോകുന്നതൊക്കെ ഐസ്ക്രീം കഴിക്കുക, കുറച്ചു നേരം കറങ്ങി നടക്കുക, തിരിച്ച് വീട്ടിലേക്ക് വരിക, ഇതൊക്കെ തന്നെയായിരുന്നു. അച്ഛൻ നിങ്ങളെ വിട്ടു പിരിയുമ്പോൾ നിങ്ങൾ എല്ലാവരും വളരെ ചെറിയ കുട്ടികളായിരുന്നു, എങ്ങനെയായിരുന്നു ആ ഒരു സമയം? നമ്മളെല്ലാവരും സ്കൂളിങ്ങിലായിരുന്നു. അച്ഛന് വന്നിട്ട് എന്താ പറയുക, വെക്കേഷന് ഞങ്ങൾ ക്രിസ്മസ് ഹോളിഡേയ്സിന് ട്രിവാൻഡ്രം നമ്മൾ പോകും, അച്ഛൻ എവിടെ ഷൂട്ട് ചെയ്യുന്നു അങ്ങോട്ടേക്ക് ഞങ്ങൾ പോകാറുണ്ട്. അപ്പോൾ പോയതിൻ്റെ അവരതിനു വേണ്ടി വർഷങ്ങളോളം ട്രൈ ചെയ്യുന്നുണ്ടാവും. പക്ഷേ ഞങ്ങൾക്ക് രണ്ടുപേർക്കെന്ന് വെച്ചാൽ അച്ഛൻ്റെ മക്കൾ എന്ന് പറഞ്ഞു അവർക്കൊക്കെ മൂവിയിലേക്ക് വരാൻ ഇൻട്രസ്റ്റ് ഉണ്ട്, ഈ ഫീൽഡ് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ തയ്യാറാണ്. അത് എന്തായാലും രതീഷിൻ്റെ മക്കൾ എന്നുള്ള അനുഗ്രഹം തന്നെയാണ്. അത് എനിക്ക് തോന്നുന്നു എവിടെയും പോയിട്ട് അത് പറയണ്ട, കണ്ടാലറിയാം, കണ്ണ് കണ്ടാലറിയാം മനസ്സിലേക്കുള്ള. ഇവിടെ എല്ലാവരും പറഞ്ഞു സെറ്റിലൊക്കെ പോയപ്പം എങ്ങനെയായിരുന്നു ആളുടെയൊക്കെ റിയാക്ഷൻ നിങ്ങളെ കണ്ടപ്പം? അത് പറയാറുണ്ടായിരുന്നു അച്ഛൻ്റെ കണ്ണിനെ കുറിച്ചും? ആ, അച്ഛൻ്റെ കണ്ണുകൾ കിട്ടിയിട്ടുണ്ടെന്നുള്ളത് എവിടെ ചെന്നാലും കിട്ടുന്ന ഒരു കമൻസാണ്. പക്ഷേ എന്നെ മാത്രം കണ്ടിട്ടുള്ളവരൊക്കെ അച്ഛൻ്റെ ചായ എന്ന് പറയും, എൻ്റെ ബ്രദറിനെ കണ്ടു കഴിഞ്ഞാൽ അത് പോകും, അമ്മയുടെ ചായയാണ് കുട്ടിക്ക്, ബ്രദറാണ് അച്ഛനെ പോലെ എന്ന് പറയും. എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ് ഫയർമാനിലായാലും ഇതേപോലെ അച്ഛാദിൻ ലൊക്കേഷനിലും അതേപോലെ ഇപ്പോൾ വെളിയിലിറങ്ങി നടക്കുമ്പോൾ ആൾക്കാർ ഈസി ആയിട്ട് റെക്കഗ്നൈസ് ചെയ്യുന്നു, ബിക്കോസ് രണ്ട് മൂവീസിൽ വണ്ണാക്ക്. സോ കാണുമ്പോൾ എല്ലാവരും പറയുന്ന ഫസ്റ്റ് കാര്യം അതാണ്, അത് അച്ഛന് രതീഷിനെ പോലെ തന്നെയാണ്. കേൾക്കുമ്പോൾ വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്, അതായത് ആർക്കായാലും അവർ അച്ഛനെ പോലെ ഉള്ളതെന്ന് പറയുമ്പോൾ സന്തോഷം. പിന്നെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ പേരൻസ്, പ്രത്യേകിച്ച് ഫ്രണ്ട്സ് അധികം പറയൂലല്ലോ, പക്ഷേ അവരുടെ അമ്മമാരൊക്കെ എന്താ പറയുക, അച്ഛനെ കുറിച്ച് പറയുമ്പോൾ ദേഗോ ക്രേസി, ഓ രതീഷ് ഞാനിങ്ങനെ സ്കൂൾ കട്ടടിച്ച് പോകുമായിരുന്നു ഷൂട്ടിംഗ് കാണാൻ എന്നൊക്കെ പറയും. പിന്നെ അതേപോലെ നമ്മുടെ ഫാമിലി ഫ്രണ്ട്സ് ഒക്കെ ഇങ്ങനെ അച്ഛനെ കുറിച്ച് ഓരോന്ന് പറഞ്ഞു കേൾക്കുമ്പോൾ നമുക്ക് തോന്നും ഓ ഇത്രയ്ക്ക് ഫാൻസ് ഉണ്ടായിരുന്നു അച്ഛന്. തോന്നിയിട്ടില്ലേ അച്ഛൻ റൊമാൻറ്റിക് ഭയങ്കര സെക്സി ലുക്കിംഗ് ആണെന്ന് തോന്നിയിട്ടില്ലേ നിങ്ങൾക്ക്? അതിപ്പോ റീസെന്റ് നിങ്ങൾ പടം കാണാൻ തുടങ്ങിയത്, അതുകൊണ്ട് പടം കാണാനില്ല പറയരുത് പ്ലീസ്. കൂടുതൽ ഇപ്പൊ കണ്ടു തുടങ്ങി, ബിക്കോസ് അത് ഞങ്ങൾ ആക്സസ് ഇല്ലായിരുന്നു, അത് ആ ഒരു കാര്യമുള്ളതാണ്. ഇല്ല ശരിക്കും ഞങ്ങൾ ബിക്കോസ് കമ്പം എന്ന് പറയുന്നത് ഡീപ്പ് സൗത്ത് ആണ്, അവിടെ ഇങ്ങനെ മലയാള മൂവീസോ അല്ലെങ്കിൽ വി സി ആർസോ അപ്പോഴൊന്നും കിട്ടത്തില്ല. പിന്നെ കോയമ്പത്തൂരിൽ പോയപ്പോഴും ഇത്രയും അച്ഛൻ്റെ മൂവീസ് ഒന്നും കിട്ടത്തില്ല, ബിക്കോസ് ഇപ്പോഴാണ് ഈ ശരിക്കും യൂട്യൂബിലൊക്കെ ഉള്ളത്. അതുകൊണ്ട് ഞങ്ങളിപ്പോൾ നെക്സ്റ്റ് ഡേ ആയിരുന്നു അച്ഛന് ഇറ്റ് വാസ് എ ഹാർട്ട് അറ്റാക്ക്. സോ ആ പെട്ടെന്ന് അച്ഛൻ എന്ന് പറയുന്ന ആൾ ഫാമിലിയിൽ ഇല്ലാതാവുമ്പോൾ അത് ആർക്കും താങ്ങാൻ പറ്റൂല. അത് നമുക്ക് ഇപ്പോഴും തന്നെ നിങ്ങൾ അതിൽ നിന്ന് റിക്കവർ ആയിട്ടില്ല ശരിക്കും പറയുകയാണെങ്കിൽ. പക്ഷേ അമ്മ ഒരാളുടെ ഒരു ബലം കാരണമാണ് ഞങ്ങൾ നാലുപേരും ഇത്രയും ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കുന്നതെന്ന്, അല്ലെങ്കിൽ നമ്മൾ ഷാറ്റേഡ് ആയി പോകുമായിരുന്നു. പിന്നെ അമ്മയും പെട്ടെന്ന് ഒട്ടും പ്രതീക്ഷിക്കാതെ. ആ അച്ഛൻ്റെത് നമുക്ക് ഒട്ടും
എക്സ്പെക്റ്റഡ് ആയിരുന്നില്ല. പക്ഷെ അമ്മയുടേത് നമുക്ക് അറിയാമായിരുന്നു, സോ നമ്മൾ കുറച്ചൊക്കെ പ്രിപ്പയർഡ് ആയിരുന്നു. എന്നാലും എന്താ പറയുക, അച്ഛൻ അമ്മ ഇല്ലാതെ ഈ ലോകത്ത് സർവൈവ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എന്തൊക്കെ ഉണ്ടെങ്കിലും, നമുക്ക് എത്ര കാശുണ്ടെങ്കിലും എത്ര സപ്പോർട്ടിന് ആൾക്കാരുണ്ടെങ്കിലും അതൊരു വലിയൊരു ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അച്ഛൻ പോയത് 12 years ആയി പറഞ്ഞപ്പോൾ, ചേച്ചി പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് അത് ഒരിക്കലും ഇത് ചെയ്യാൻ പറ്റത്തില്ല. ബിക്കോസ് ഞങ്ങൾ ഒരു ആ ഫാമിലി ഒരു ഇതിലേക്ക് വരുമ്പോഴാണ് അച്ഛൻ്റെ ഇത് പോയത്. പിന്നെ അത് കഴിഞ്ഞ് അമ്മയാണ് ഞങ്ങൾക്ക്, ഞങ്ങൾക്കറിഞ്ഞ അച്ഛനും അമ്മയും അമ്മയാണ്. സോ അമ്മ ആഗ്രഹിച്ചിട്ടുള്ളതും അമ്മ എപ്പോഴും ഞങ്ങളെ കൊണ്ടുവരണമെന്ന് കരുതിയിട്ടുള്ള ഒരു ഇതാണ്. അമ്മയ്ക്ക് അറിയായിരുന്നു ഞങ്ങൾ ഫീൽഡിൽ വരുമെന്നുള്ള ഒരു കാര്യം. എന്തായാലും അതെ, എന്തായാലും അറിയാമായിരുന്നു. സോ ഈ ഒരു ഇത് ഞങ്ങളെക്കാട്ടിലും അധികം സന്തോഷപ്പെടുന്നത് ഞങ്ങളുടെ അമ്മയായിരുന്നു. സോ അമ്മയ്ക്ക് അറിയാമായിരുന്നു ഞങ്ങൾ രണ്ടുപേരും ചാൻസ് കിട്ടി. അമ്മയ്ക്ക് അമ്മ ഉള്ളപ്പോൾ തന്നെ ഞാൻ ആക്ടിങ്ങും ചെയ്യാൻ പോയത് അമ്മയ്ക്ക് അറിയായിരുന്നു. പക്ഷെ എന്നാലും അമ്മ ഉണ്ടായിരുന്നെങ്കിൽ അമ്മ ഇനിയും കൂടുതൽ ഹാപ്പി ആയിരുന്നു. ആ ഒരു ചെറിയൊരു ഇത് ഞങ്ങൾ കൊണ്ട്. സിനിമയിലേക്കൊക്കെ എത്താൻ ആഗ്രഹിക്കുന്ന ഒട്ടേറെ പേരുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു നിങ്ങളുടെ രണ്ടുപേരുടെ എൻട്രി അതും ഒരേ സമയത്ത് തന്നെ രണ്ടുപേർക്ക് ഫിലിമിൽ അഭിനയിക്കാൻ, അതും പ്രോമിനന്റ് റോൾസ് എന്നൊക്കെ പറയുന്നത് ഒരു ഭാഗ്യം തന്നെയല്ലേ? എന്താ നിങ്ങൾക്ക് തോന്നുന്നത്? പിന്നെ അത് തീർച്ചയായും ഞങ്ങൾ രതീഷിൻ്റെ മക്കളായത് കൊണ്ട് മാത്രമാണ്. കാരണം എന്താ പറയുക, എന്നെ പോലെ തന്നെ സിനിമ ഇഷ്ടപ്പെടുന്നവർ അല്ലെങ്കിൽ ആക്ടിംഗ് ഫീൽഡിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്ന കുറേ പേരുണ്ടാവും. ഇതിന് വേണ്ടിയിട്ട് എന്നെക്കാട്ടിലും കൂടുതൽ ഡെഡിക്കേറ്റഡ് ആയിട്ടും ഹാർഡ് വർക്ക് ചെയ്യുന്ന ആൾക്കാർ. പക്ഷെ അവർക്കാർക്കും ഇത്ര എളുപ്പത്തിൽ ഈ ചാൻസ് കിട്ടണമെന്നില്ല. വെള്ളിത്തിരയിൽ നക്ഷത്രങ്ങളെ മാത്രം കണ്ട് ശീലിച്ച മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ തീക്ഷ്ണമായ രണ്ട് നക്ഷത്ര കണ്ണുകൾ 80s നിറഞ്ഞു നിന്നിരുന്നു. രതീഷ്, അതേ നക്ഷത്ര കണ്ണുകൾ വീണ്ടും മലയാള സിനിമയിൽ തിരിച്ചെത്തുകയാണ് രതീഷിൻ്റെ മക്കളിലൂടെ, പാർവതിയും പത്മരാജും. അവരാണ് ഇന്ന് നമുക്കൊപ്പം ചേരുന്നത്. സ്വാഗതം മനോരമ ന്യൂസിലേക്ക്. രതീഷ് എന്ന നടനെക്കുറിച്ച് പറയുമ്പോൾ ഒട്ടേറെ നല്ല ഓർമ്മകൾ പ്രേക്ഷകരായ ഞങ്ങളുടെ മനസ്സിലുണ്ട്. നായകനായ രതീഷ്, വില്ലനായ രതീഷ്, അങ്ങനെ മറക്കാൻ കഴിയാത്ത ഒട്ടേറെ നല്ല സിനിമകൾ സമ്മാനിച്ചാണ് അദ്ദേഹം കടന്നുപോയത്. പക്ഷേ രതീഷ് എന്ന അച്ഛനെക്കുറിച്ച് നിങ്ങളുടെ ഒരു ഓർമ്മ എങ്ങനെയാണ്? ഇപ്പോൾ ആലോചിക്കുമ്പോൾ ഡെഫിനറ്റ്ലി എന്താ പറയുക, അച്ഛൻ്റെ മൂവീസൊന്നുമല്ല നമുക്ക് കൂടുതൽ ഓർമ്മ. നമ്മൾ അച്ഛൻ്റെ മൂവീസൊക്കെ വളരെ കുറവേ കണ്ടിട്ടുള്ളൂ, കണ്ടു തുടങ്ങുന്നതേ ഉള്ളൂ. നമുക്ക് എപ്പോഴും അച്ഛൻ വീട്ടിലുണ്ടായിരുന്നത്, അച്ഛൻ്റെ കൂടെ ഞങ്ങൾ ഡ്രൈവിന് പോകുന്നത്, ഇതൊക്കെ തന്നെയാണ് ഓർമ്മ. അച്ഛൻ കുക്ക് ചെയ്ത് തരും, എന്നിട്ട് അച്ഛൻ പുതിയ ഡിഷൊക്കെ ഇൻവെൻറ്റ് ചെയ്തിട്ട് അതിനൊരു സ്വന്തം പേരൊക്കെ ഇട്ട് തരും, അതൊക്കെയാണ് ഞങ്ങളുടെ ഓർമ്മ. പത്മരാജന് അച്ഛൻ്റെ ഏറ്റവും ഇഷ്ടമുള്ള സിനിമ ഏതാണ്? എനിക്ക് അച്ഛൻ്റെ ഏറ്റവും ഇഷ്ടമുള്ള സിനിമ കമ്മീഷണർ തന്നെയാണ്. അച്ഛൻ എനിക്ക് അച്ഛൻ്റെ വില്ലൻ റോൾസാണ് ഞാൻ അച്ഛനെ കാണാൻ തുടങ്ങിയത്. അച്ഛൻ ഒരു ആക്ടറാണെന്നുള്ളത് കാണാൻ തുടങ്ങിയത് കമ്മീഷണറിൽ കൂടിയാണ്. സോ അതുകൊണ്ട് എനിക്ക് ആ ഫസ്റ്റ് ലുക്കിൽ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടത് അച്ഛൻ്റെ കമ്മീഷണർ തന്നെയാണ്. സോ എൻ്റെ എപ്പോഴും വില്ലൻ. പാർവതിയാണ് സിനിമയിൽ എത്തണം എന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചതെന്ന് തോന്നുന്നു നിങ്ങൾ നാല് പേരിൽ? അത് തന്നെ. എനിക്ക് ചെറുപ്പം തൊട്ട് വന്നിട്ട് മൂവിയിലേക്ക് വരണമെന്നായിരുന്നു എൻ്റെ ഇൻട്രസ്റ്റ്. ഞാൻ പഠിക്കുന്ന